കേരളത്തിൽ മഞ്ഞ് പെയ്യുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിരമ്പള്ളിയിൽ സിൽവർ സ്റ്റോമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സിൽവർ സ്റ്റോമിൽ സ്നോ സ്ട്രോം, എന്താ പറയുക, മഞ്ഞ് പെയ്യുന്ന കാഴ്ച കാണാൻ വന്നിരിക്കുകയാണ് നമ്മൾ. ഭയങ്കര ഒരു എന്താ പറയുക, ആങ്സൈറ്റിയിലാണ്. അപ്പോൾ നമുക്ക് മഞ്ഞ് പെയ്യുന്ന കാഴ്ച കാണാൻ നോർത്ത് വരെയൊന്നും പോകണ്ട. നമ്മൾ കാശ്മീരൊക്കെ പോയിട്ട് മഞ്ഞിനെ ശരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ മഞ്ഞും ഐസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മുടെ കേരളത്തിൽ തന്നെ 2 സ്നോ പാർക്ക് ഉണ്ട്. ഒന്ന് കോഴിക്കോടും ഒന്ന് അതിരപ്പള്ളിയിലുമാണ്. അപ്പോൾ അതിരപ്പള്ളിയിലുള്ളതാണ് ഏറ്റവും വലിയത്. -10 ആണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യണത്. അപ്പോൾ ഇത് ഭയങ്കര അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഇന്ന് അത് എന്താണെന്നുള്ളതൊന്ന് എൻജോയ് ചെയ്യാം. ഏകദേശം 10,000 സ്ക്വയർ ഫീറ്റിലാണ് ഇത് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്. നമ്മൾ ഡൽഹിയിലും ഹൈദരാബാദൊക്കെ സ്നോ പാർക്കിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലെ വൈബ് എങ്ങനെയുണ്ടെന്ന് നമുക്കിന്ന് എൻജോയ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഫുൾ ഫാമിലി ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. സ്നോ സ്റ്റോമിനോടെ ചിലവഴിക്കുന്ന നിമിഷങ്ങൾ കൂടുതൽ ആനന്ദകരവും സുരക്ഷിതത്വമാക്കുന്നതിനുള്ള ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഈ പറയുന്നത്. ദയവായി ശ്രദ്ധിക്കുക. -10 മൊബൈൽ ഫോൺ, ക്യാമറ എന്നിവ കംപ്ലൈന്റ് വരാൻ സാധ്യതയുള്ളതിനാൽ ഇവ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം അകത്ത് ഉപയോഗിക്കേണ്ടതാണ്. അല്ലാത്തപക്ഷം ഇവ നിങ്ങളുടെ ബാഗിലോ പോക്കറ്റിലോ സൂക്ഷിക്കേണ്ടതാണ്. സ്നോ സ്റ്റോമിനുള്ളിൽ ഫോട്ടോഗ്രാഫേഴ്സ് അവൈലബിൾ ആണ്, പക്ഷേ ഫോട്ടോസ് ചാർജബിൾ ആണ്. താല്പര്യമുള്ളവർ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് പേ ചെയ്ത് പ്രിന്റുകൾ വാങ്ങാവുന്നതാണ്. സ്നോ സ്റ്റോമിനുള്ളിലെ കോഫി ഷോപ്പിൽ ടീ, കോഫി, സൂപ്പ് എന്നിവ ലഭ്യമാണ്. -10 ഇവ കഴിക്കാൻ താല്പര്യമുള്ളവർ കയ്യിൽ ക്യാഷ് കരുതേണ്ടതാണ്. അടുത്തത് ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. സ്നോ സ്ലിപ്പറിയാണ്, നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികളോടാതെ സൂക്ഷിക്കുക. സ്നോ എടുത്താലും മുഖത്തോ കണ്ണിലോ എറിയരുത്, മുറിവ് പറ്റാൻ സാധ്യതയുണ്ട്. ദേഹത്ത് വീഴുന്നതിൽ കുഴപ്പമില്ല. വുഡൻ ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് ആരും ചാടരുത്. സ്നോ സ്റ്റോമിനകത്തോ ആന്റിറോമിലോ വെച്ചോ തലകറക്കം, ശ്വാസതടസ്സം പോലുള്ള ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ സ്നോ സ്റ്റോമിന്റെ സ്റ്റാഫുകളെ ഇൻഫോം ചെയ്യേണ്ടതാണ്. സ്നോ സ്റ്റോമിന്റെ സ്റ്റാഫുകൾ നേവി ബ്ലൂ കളർ ജാക്കറ്റ് ആയിരിക്കും ധരിച്ചിരിക്കുക. പുറകിൽ ക്രൂ എന്ന് എഴുതിയിട്ടുണ്ടാകും.